മീൻ സൂപ്പ് ഭയങ്കര പോപ്പുലർ ആണല്ലേ വേൾഡിൽ മൊത്തം ഉണ്ട് മീൻ സൂപ്പ്. നമുക്കുണ്ട് ഒരു മീൻ സൂപ്പ്. എന്താണ്, നമ്മുടെ കറി ഒരു സൂപ്പാണ്, പക്ഷെ നമ്മൾ അധികം വെജിറ്റബിൾസ് ഇടാറില്ല. ഇപ്പൊ നമ്മൾ ഒരു കംപ്ലീറ്റ് മീൻ സൂപ്പ്, എന്താണ്, വെജിറ്റബിൾ സ്റ്റാർച്ച് എല്ലാം കൂടെ ചേർത്തിട്ട് മീനും കൂടെ ചേർത്തിട്ട് അരമണിക്കൂറിനുള്ള ഒരു ബൂപ്പാങ് ഡിഷ്. അതാണ് വീഡിയോ, പെട്ടെന്ന് ഉള്ളിലേക്ക് പോവാം. റെഡി അവികാശും ടിൻഡോയും കഴിഞ്ഞ ദിവസം ചൂണ്ടിടാൻ പോയി കഴിഞ്ഞപ്പോഴേ അവർക്ക് കുറെ സ്നാപ്പർ, ഗോൾഡൻ സ്നാപ്പർ, റെഡ് സ്നാപ്പർ ഒക്കെ കിട്ടി. അപ്പൊ അവികാശം എനിക്ക് രണ്ട് റെഡ് സ്നാപ്പർ കൊണ്ടുവന്നു. ഇതാണ് നമ്മുടെ സ്നാപ്പർ, ഗോൾഡൻ സ്നാപ്പർ. ചിലവരിതിന് റെഡ് സ്നാപ്പർ എന്ന് പറയും. റെഡ് സ്നാപ്പറിന്റെ തന്നെ കണ്ണ് കുറച്ചുകൂടി വലുതാണ്. പല ആൾക്കാരും പല പേര് പറഞ്ഞ് കളിക്കുന്നുണ്ട്. നോക്കി, ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, മീനിന് പല രാജ്യത്തും പല പേരാണ് കേട്ടോ. അപ്പൊ ഇതിന് ഇവിടെ ഇപ്പൊ തൽക്കാലം ഗോൾഡൻ സ്നാപ്പർ എന്നാ വിളിക്കുന്നത്. നല്ല ചതമ്പലട്ടാ, ഇതിന്റെ മുകളിൽ മുള്ളു കുത്തി കഴിഞ്ഞാൽ ജീവൻ പോകും മനുഷ്യന്റെ. കണ്ടാ വലിയ വായുണ്ട്, നല്ല രുചിയുള്ള മീനാണേ, നല്ല സൂപ്പർ കളർ അല്ലേ ഗോൾഡ്. ഒരെണ്ണം ഗോൾഡൻ ആയിട്ടില്ലേ, കാശ് കുറഞ്ഞ വീട്ടിലെ മീനാ. അതെ, അതിന് കുറച്ച് വിലക്കുറവുണ്ട്, ഗോൾഡ് കുറച്ച് കുറവ്. രണ്ടിനും ഓൾമോസ്റ്റ് പ്രിമിച്ച് സെയിം സൈസ് ആണ് കേട്ടോ. താങ്ക് യു ടിൻഡോ, താങ്ക് യു അവികാശ്, താങ്ക് യു അനാസ്. അവർ ചൂണ്ടിടാൻ പോയപ്പോ എന്നെ വിഷമം കാരണം എനിക്ക് കൊണ്ടുവന്നത്. എന്താ പെട്ടെന്ന് ഉദിച്ച ഐഡിയ കേട്ടാ, ഇത് വെച്ചിട്ട് സൂപ്പ് ഉണ്ടാക്കാന്നുള്ളത്. ഇനി കുറച്ച് വെജിറ്റബിൾ ഇടുക, തിന്നുക, അത്രേ ഉള്ളൂ. സിമ്പിൾ ആയിട്ടേ ലുക്ക് ആയിട്ടേ ഐശേ. നമ്മളപ്പോ ഇതിനെ നല്ല സൂപ്പർ വലിയ വലിയ പീസാക്കി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ആ സൂപ്പ് ഉണ്ടാക്കണത്. ഇനി ഞാൻ പറഞ്ഞില്ലേ, മുള്ള് നിങ്ങൾക്ക് കഴിക്കാൻ താല്പര്യമില്ലാച്ചെങ്കിൽ സ്റ്റോക്ക് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫില്ല ചെയ്ത് എടുത്തിട്ടുള്ള പീസൊക്കെ ചേർക്കാം. ഇനി ഞാൻ ഒരു തമാശ പറയട്ടെ, കുറെ കാലങ്ങൾക്ക് ശേഷം ഞാൻ ഇത്രയ്ക്ക് അധികം വെജിറ്റബിൾ മേടിക്കണം കേട്ടോ. ഒറ്റയടിക്ക് വല്ലപ്പോഴും കുറച്ച് ഫ്രോസൺ വെജിറ്റബിൾ, നിങ്ങൾക്ക് അറിയാലോ എനിക്ക് അധികം വെജിറ്റബിൾ പ്രോസസ് ചെയ്യാൻ പറ്റില്ല. എന്നാലും രസം എന്താണെന്നറിയോ, ഇതിന്റെ വിലയൊക്കെ ഒന്ന് ഞാൻ ഒന്ന് ഫണ്ണി ആയിട്ട് പറയാം. ഇത് സ്പ്രിംഗ് അണിയൻ, ഇന്ന് ഇത്രയും പോകുന്ന സ്പ്രിംഗ് അണിയൻ ഏതാണ്ട് ഒരു 80 ഗ്രാം തൂക്കുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ 100 ഗ്രാം കഷ്ടി ഉണ്ടാവും കേട്ടോ. $4, 3 പച്ചമുളക് $4, ഒരു 350 ഗ്രാം ചേമ്പ് $4, പെരിഞ്ചീരകത്തിന്റെ കട $4, ഒരു കായ $1, അപ്പൊ $2 എളുപ്പമുണ്ട് പറയാൻ. നാരങ്ങയ്ക്ക് ഇവിടെ വലിയ വിലയില്ല, പോയിന്റ് വീട്ടിൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോ അങ്ങോട്ട് പോവാൻ സമയം കിട്ടാത്ത കാരണം $1 $2. ക്യാരറ്റ് 50 സെന്റ് മഷ്റൂം $1 $13, ഇത് ഏതാണ്ട് 250 ഗ്രാം ഉണ്ട്, അപ്പൊ ഏതാണ്ട് $4. ചീര $4, കൊറിയാണ്ടർ ലീവ്സ് ഓക്കെ $2, ഇതൊരു 60 ഗ്രാം ഉണ്ടാവും. ചില പറഞ്ഞു വന്നത് വെജിറ്റബിൾ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ലാഭമാണ്, കാശ് ലാഭമാണെന്ന് എനിക്ക് കുറച്ച് അറിയാം. എങ്ങനെയാണ് ചേട്ടാ പച്ചക്കറി ഇറച്ചി മുതലാവണേന്ന്? ന്യൂസിലാൻഡിൽ കേട്ടാ, നമ്മുടെ നാട്ടിൽ പിന്നെയും പച്ചക്കറിക്ക് വില കുറവാണ്, ഇവിടെ ഇറച്ചിയ ലാഭം. ഇത്രയും പച്ചക്കറി മേടിച്ച് വലുതും വയറ്റിലേക്ക് ആവോ? നമുക്കറിയാമോ പച്ചക്കറി വലിയ ബയോ അവൈലബിൾ ആയിട്ടുള്ള സാധനമൊന്നുമല്ല. പിന്നെ ചേമ്പും ചനയിലൊന്നും പച്ചക്കറിയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അത് സ്റ്റാർച്ചി വെജിറ്റബിൾസ് ആണ്. പക്ഷെ നമുക്ക് കുറച്ച് കഴിക്കണം ഓക്കെ. ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വെജിറ്റബിൾ കഴിക്കാണ്ടിരിക്കേണ്ട, വെജിറ്റബിൾ കഴിക്കണം തന്നെയാണ് ഞാൻ പറയണേ. പ്രയോറിറ്റി മീറ്റിന് കിട്ടണം. ഇനി 2 കിലോ ആട്ടിറച്ചി പോയി പഠിക്കണമെങ്കിൽ ഇവിടെ എത്ര റുപ്യ എന്നറിയോ? $30 2 കിലോ ഇറച്ചി നമുക്ക് വയറ് ഇറച്ചി തിന്നാം. അപ്പോ വെജിറ്റബിൾ ഇവിടെ അഫോർഡബിൾ അല്ല, ടു ബ്ലഡി എക്സ്പെൻസീവ് ഓക്കെ. ഇനി ഫസ്സി ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ എന്ത് വെജിറ്റബിൾ ഉള്ള വെച്ചെങ്കിൽ അത് ഇടുക. ലാസ്റ്റ് നമുക്ക് ഇതിന്റെ ഫ്ലേവർ മാത്രമേ ബാലൻസ് ചെയ്യുന്നുള്ളൂ. എന്താണ്, ഉപ്പ്, കുരുമുളക് പൊടി, നാരങ്ങ നീര്, കുറച്ച് സ്പൈസി, ദെൻ യുവർ സൂപ്പ് ഈസ് റെഡി റെഡി. നമ്മുടെ പെരിഞ്ചീരകത്തിന്റെ കടയാണ് കേട്ടോ ഇത് ഓക്കെ. നല്ല ഫ്ലേവർ ഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾ ആണ്. ഇനി കുറച്ച് സ്പ്രിംഗ് ആണ് ഞാൻ, അതിന്റെ കടഭാഗമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണേ. ഇനി ഒരു പകുതി ഉള്ളി, ക്വാർട്ടർ കട്ട് ചെയ്തിട്ടുള്ള മഷ്റൂം കേട്ടോ. ക്വാർട്ടർ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ക്വാർട്ടർ, ആ ക്വാർട്ടർ അല്ല കേട്ടോ, ഇങ്ങനെ ക്വാർട്ടർ. ഇനി ഒരു ബനാന കേട്ടോ, ബനാന ഞാൻ സ്റ്റാർച്ചിന് വേണ്ടിയിട്ടാണ്, അതുപോലെ തന്നെ നമ്മുടെ ചേനയും. നാട്ടിൽ നമ്മുടെ കട ചക്കയോ ചക്കയോ നിങ്ങൾക്ക് എന്താ കിട്ടുന്ന വെച്ചെങ്കിൽ സ്റ്റാർച്ചായിട്ട് നിങ്ങൾക്ക് തോന്നാം, പംപ്കിനോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. റഫ്ലി കട്ട് ചെയ്തിട്ടുള്ള ക്യാരറ്റ് കേട്ടോ. ഇനി കുറച്ച് ഗ്രീൻ ചില്ലി, അതിന് മാത്രം നമ്മുടെ നാട്ടിൽ പഞ്ഞുണ്ടാവില്ല. നല്ല കാന്താരി മുളക് കിട്ടുവെച്ചെങ്കിൽ അത് കേട്ടോ, നല്ല രസമായിരിക്കും. ഇനി നമ്മുടെ തള്ളവേലിന്റെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഇഞ്ചി കഷ്ണം കേട്ടോ, ജൂലിയനായിട്ട് അരിഞ്ഞിട്ടുള്ളത്. ഇനി കുറച്ച് സ്ലൈസ് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി. ഇനി നമ്മുടെ ചേമ്പും സെയിം വലുപ്പത്തിൽ അരിഞ്ഞിട്ടുള്ളത്, ഇല്ല ചെയ്യും ചിലപ്പോൾ വേവണ സമയത്ത് വേവാണ്ട് കിടക്കും. ഇനി എന്താ ഒരു പരിപാടി ഇല്ല കേട്ടോ, ഒരു പാത്രത്തിൽ എല്ലാം കോൾഡ് ആയിട്ടാണ് ചേർക്കണേ, തളച്ച വെള്ളത്തിലേക്ക് എല്ലാം ഒരുമിച്ചിട്ടിട്ട് ഒറ്റ സെയിം പറയുക, അത്രയേ ഉള്ളൂ ഓക്കെ. വെജിറ്റബിൾ കണ്ടില്ലിരിക്കണേ, നല്ല സൂപ്പർ ആയിട്ടില്ലേ. ഇനി വെജിറ്റബിൾ ഇന്ന സാധനം തന്നെ ഫെനൽ, ഫെനലൊക്കെ ഞാൻ കുറച്ച്
നാട്ടിൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് ഫ്ലേവറുള്ള വെജിറ്റബിൾസ് എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പൊ നാട്ടിൽ ഇപ്പൊ ഓണൊക്കെ കാരണം അവിയലിനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള പച്ചക്കറി ബാക്കി ഉണ്ടെങ്കിൽ ഇത് ഓണം കഴിഞ്ഞ് നമുക്ക് ഇറച്ചി തിന്നാനുള്ള കൊതി കൂടില്ലേ മീനൊക്കെ. അപ്പൊ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്കി വന്ന വെജിറ്റബിൾ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ സൂപ്പ് വയ്ക്കുക. ഓക്കെ നൈസേ. ഇനി എന്താണ്, കുറച്ച് വെള്ളം കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്കിന് അത്ര ഫ്ലേവർ ഉണ്ടാവില്ല. എന്നാൽ ഭയങ്കര തിക്കായിട്ടുള്ള സ്റ്റ്യൂ കൺസിസ്റ്റൻസിയും എല്ലാം വേണ്ടേ. ഒരു ചെറിയൊരു ഒരു സെമി, പക്ഷെ ഒരുപാട് വെള്ളം വേണ്ട. ഓക്കെ. ഇനി നമ്മൾ അരമണിക്കൂർ നേരം തന്നെ കുക്ക് ചെയ്യാൻ പോകണം കേട്ടോ. ഫസ്റ്റ് തള വരുന്നവരെ അടച്ചു വെച്ചിട്ടാണ് കേട്ടോ വേവിക്കണേ. തള വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഇത് തുറന്നിട്ട് സിമ്മറിലേക്ക് മാറ്റിയിട്ട് ഓൾമോസ്റ്റ് 20-25 മിനിറ്റ് സിമ്മർ ചെയ്ത് കഴിയുമ്പോഴേക്കും സൂപ്പ് നല്ല സൂപ്പറായിട്ട് വരും കേട്ടോ. സൂപ്പ് സൂപ്പറായിട്ട് വരും. ഓക്കെ, ലഫ്ലൈ. ഇതിപ്പോൾ 25 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ സൂപ്പ് നോക്കിയേ. ഈ സമയത്ത് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർക്കാൻ കേട്ടോ. ഫിഷ് സോസ് നമ്മൾ വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതിൻ്റെ സ്ട്രോങ് ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി. ഈ ഉണക്കമീൻ വെട്ടിട്ടാലും മതി. ഇതിന് ഉണക്കമീൻ്റെ ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉണ്ടാവും. ഇനി കുറച്ച് സോയ സോസ്, ഇത് നമുക്ക് നാട്ടിൽ കിട്ടും ഇല്ലേ. ഇനി കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക്. ഡൺ ആൻഡ് ഡസ്റ്റഡ്. എന്ത് ഈസി അല്ലേ, 20 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒരു കംപ്ലീറ്റ് മീൽ ശരിയായില്ലേ. ഇനി എന്താ ചെയ്യണമെന്നറിയോ, ഈ ബൗളിലേക്ക് നമ്മുടെ സൂപ്പ് എടുത്ത് ഒഴിക്കട്ടെ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, നമുക്ക് ലാസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, ലോക്കറ്റിയേ. അധികം ഉടക്കാതെ നമുക്ക് മീനിനെ എടുക്കണം കേട്ടോ ആദ്യം. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പാർട്ട്. എന്താണ്, ഈ സ്റ്റോക്ക് ഉണ്ടല്ലോ, ഇതിൻ്റെ ഫ്ലേവർ നമുക്ക് ചെക്ക് ചെയ്യണ്ട. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫിഷ് സ്റ്റോക്ക് ഒക്കെ ഇട്ടിട്ടേ, ഐ മീൻ ഫിഷ് സോസ്. മസ്റ്റ് ട്രൈ ടാം. ഫ്രഷ് മീൻ കിട്ടി കഴിഞ്ഞാൽ മാത്രമേ ട്രൈ ചൊല്ലിച്ച് മൂത്ത മണം വരും. പുളിയാണ് ഇതിലിപ്പോൾ ഒരു ലേശം കുറവുള്ളത്, നമുക്ക് പുളി ചേർക്കണം. ഓക്കെ, ഞാൻ നാരങ്ങ നീരുണി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ടെക്സ്ചർ നോക്കിയാ ഇപ്പോ നോക്കിയേ, എന്താണുള്ളത്, കംപ്ലീറ്റ് മീലാണുള്ളത് നോക്കിയേ. ഇനി ഇതിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് നൂഡിൽസ് ചേർത്തിട്ട് നൂഡിൽസ് സൂപ്പാക്കി മാറ്റാം. എല്ലാ വെജിറ്റബിളും ഉണ്ട്. നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല സ്പൈസി ഒക്കെ ഇട്ടിട്ട് ഈ സൂപ്പ് കുടിക്കാൻ സീനാണ് ചെയ്യുകയല്ലേ. എല്ലാം കൂടെ വെട്ടിയെറിഞ്ഞിട്ട് ഒരു സാമ്പാർ വരുമോ, ഞാൻ അതിനെ ഇനി ഒരു ബൗളിലേക്ക് മാറ്റിട്ട് കാണിച്ചു തരാട്ടാ. ഇനി ഒരു തരി ഗാർണിഷ്, അതിനായിട്ട് കുറച്ച് കൊറിയാണ്ട, സം ചില്ലീസ്, ഇനി പാർക്കിങ്ങിൽ ഒരു ലേശം പുളി കുറവുണ്ട് വെച്ചെങ്കിൽ ഒരു ലെമൺ. ഓക്കേ, നൈസേ. അതെ കൂട്ടുകാരെ, ആ സമയമായിരിക്കാന്ന് കേട്ടോ. ഞാൻ തന്നെ കഴിച്ചിട്ട് ഞാൻ തന്നെ നല്ലതാണെന്ന് പറയണ ആ ഒരു സമയമുണ്ടല്ലോ. ഓക്കെ, ആദ്യം നമുക്ക് ഞാനിതേ ചേമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചേമ്പ് കഴിച്ചോക്കോ ഇതിലത്തെ. ഓക്കെ, നല്ല ടേസ്റ്റ് കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. ഇനി കുറച്ച് മഷ്റൂം ആൻഡ് ഫിഷ് വിത്ത് കായ. കായ ചാടിപ്പോയി. ആ ഒരു പീസ് കായ മുന്നിലുണ്ട്. നോക്കിയേ, കായൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ വെന്തുണ്ടോ ഡൗട്ടുണ്ടോ. നോക്കിയേ കായ കുക്കിടിൻ്റെ പെർഫെക്റ്റ് ചെയ്യും. ചേമ്പ് പറഞ്ഞു കിട്ടും നോക്കട്ടെ. കൈ കൊണ്ട് ഞാൻ ഉടച്ചു കാണിച്ചുതരാം. ചേമ്പ് ഇങ്ങനെ മെൽറ്റും തമ്മിൽ ഓത്തണം. ഓ ലുക്ക് നൗ ദ ഫിഷ് ഫോൾ ഓഫ് ദ ബോൺ. ലുക്ക് അറ്റ് ദേ. Man, അടിപൊളി മീൻ. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഫിഷ് സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഫ്രഷ് ഫിഷ് ആയിരിക്കണം, ഇല്ലെങ്കിൽ ഊത്ത മണം വരും. രണ്ട് ഫ്ലേവേഴ്സ്, അതായത് പുളി, ഉപ്പ്, അതുപോലെ തന്നെ എരിവ്. ഇതിൻ്റെ ഒരു ടോട്ടൽ ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ആ സ്റ്റോക്കിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതുപോലെ സൂപ്പ് കൂടിയുമായിട്ട് നമുക്ക് അടുത്ത തവണ കാണാം. അതുവരെയ്ക്കും ബൈ ഫോർ നൗ. ബൈ ബൈ. പ്രിങ്കപ്പനെ കണ്ട നൂഡിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ നൂഡിൽസിലേക്ക് നമുക്ക്, പിങ്ങ നിനക്ക് നൂഡിൽസ് വേണ്ടാ? എന്താ അവിടെ പറയണ നൂഡിൽസ്? കംപ്ലീറ്റ് മീലാണ് കേട്ടോ ഇത്. കംപ്ലീറ്റ് മീൽ, കിഡ്സ് ഒന്നുമില്ല, ആർക്കൊന്നുമില്ല, ഇറ്റ്സ് എ ഫുൾ മീൽ. എല്ലാ സാധനവും ഉണ്ട്, വെജിറ്റബിൾ, സ്റ്റാർച്ച്, രണ്ടാക്കൽ പോരണ കുതികറി. ആര് പ്ലാൻ എടുക്കുക വെച്ചിട്ട് അമ്മ കഞ്ഞി വിളമ്പണ്? സ്പൂണും ഫോർക്ക് എവിടെ കഴിഞ്ഞ?
നല്ല മണമുണ്ട്. നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ബോത്ത് ഓഫ് ദം ടേസ്റ്റ് ഉണ്ട്, മണം ഉണ്ട്. സ്പൈസിയാ? സ്പൈസി കുറവാണല്ലോ മണ്ടക്കളിയെ. സ്പൈസി കുറവാണല്ലോ. നീ അത് ഇങ്ങനെ എടുത്ത് പോകുന്നത്? അത് നീ നീ കുടിക്കുന്നേക്കാളും നാലരട്ടി താഴെ പോയിട്ടുണ്ട്. ഏയ് ഇച്ചിരി അതിൽ ഇച്ചിരി അല്ലോ. നീ ഇങ്ങനെ എടുത്ത് കുടിക്കുക. ആ സ്കൂളിൽ കുട്ടിക്ക് ഇപ്പൊ അതിനേക്കാളും കൂടുതൽ സ്പൂണായി. നീ ആ സ്പൂണോടെ ഒച്ചമ്മനെ നീ അത് വായോണ്ട് കുടിക്കും. The stock is too nice actually. Soup is the best. Soup is the best day.